Hello dear students, we will talk about the topic Cambium structure and function. In our class, we will talk about the primary structure of root, stem, leaf, dicot, monocot. We will talk about the Cambium structure and function. Okay. So, Cambium is a strand in between xylem and phloem. Xylem and phloem are the same. So, when you come to the primary structure of plants, plants in the primary structure like varamba, it results from the primary structure in the vascular system. E vascular system is xylem, phloem, and xylem, phloem is the cambium. Procambium cells mature. That is xylem phloem form chainu. Ini rendu tarathilulla enda varayana plants undu. Adayada chila plants ulla secondary growth illadathum adu pole ana chila plants la secondary growth present aanu. Ini secondary growth illatha plants nathu nadakkane nu vachala ee procambial strands mature cheyidittu vascular tissues form chey xylem and phloem. Ini secondary growth ulla plants undu. Secondary growth ennu parayumba namukku ellarkku ariyam. And then secondary xylem undavunnunda, secondary phloem undavunnunda, pinne periderm form cheyunnille, phellem, phellogen, phellodem. Appo ithrayum karyangalana secondary growth la nadakkunnu. Appo angane secondary growth ulla plants nattu procambium endha cheyyunnathu, meristematic aayittu maarittu proper aayittulla cambiumathine form cheyyum. Appo cambium rendu tarathil namukku distinguish cheyyam. Adayathu the cambium which arises within the bundles of the primary vascular tissue. That is the vascular bundle na thulla cambial ring na nammal enda vilikkunnathu intrafascicular cambium or fascicular cambium. Ini bundles edeyilulla strip of cambium undu adine nammal enda vilikkunnathu interfascicular cambium. Appo rendu tarathilulla cambium undu adu ningalkku padam kaanumba manasilavum bundles inde agathu oru dark strip undu illae. Appo adine nammal enda vilikkunne intrafascicular. Ini ee bundles rendu bundles inde idayile oru white strip pole undu appo adine enda vilikkunne interfascicular cambium. Appo the cambium which is found within the bundles, bundles nagathullathu intrafascicularum bundles inde idayile ullathu interfascicular cambium. Ini cambiumathinte structure like varumba rendu tarathilulla cells undu edakkaya fusiform initials, ray initials. Fusiform initials sadharana reethila elongated cells aayirikkum. Aa fusiform initials inaayirikkum tracheids, fibers, xylem parenchyma, phloem parenchyma, sieve elements okke develop cheyyunnathu. Ini ray initials endana fusiform initials ne abheshichu cheradayirikkum isodiametric cells aayirikkum vascular rays aayirikkum adinathinu develop cheyyunnathu. Ningalkku padam kaanumba manasilavum. This pink color elongated cells fusiform initials aayirikkum adupole enne anekaati cheriya tapering end ulle cells undu adha ray initials. Okay, so the cells which are in pink color elongated cells adu fusiform initials aayirikkum black color ulle endana ray initials aayirikkum. Okay, appo idu rendu ningalku clear aanu vicharikkunnu. Ini cambial cells inathe nammal composition nokkuvaanengi adinathe primary pit fields undu plasmodesmatin present aanu pinne vacuolated aayirikkum. Ini oro cambial cellum uninucleate aayirikkum adinte artham endha having only one nucleus. Ini actively grow cheyyunna cambial cells inathe onne koodla vacuoles kaanum rough endoplasmic reticulum kaanum. Rough endoplasmic reticulum enna artham endana ribosomes endoplasmic reticulathil undengi adine nammal rough endoplasmic reticulum ennu vilikkunnu. Appam ribosomes undu endoplasmic reticulum undu dictyosomes undu mitochondria undu microtubules undu. Appa ithrayum karyangal aayirikkum cambial cells nattu ulladu. Pinne adu pole thanne cambium cells rest cheyyunna oru period undu aa samayathe cambiumathinattu lipid droplets kaanappadum. Ini fusiform initials inde arrangement ne base cheythu രണ്ട് തരത്തിലുള്ള cambium ഉണ്ട് ഏതൊക്കെയാ സ്ട്രാറ്റിഫൈഡ് ഓർ സ്റ്റോറീഡ് രണ്ടാമത്തെ നോൺ സ്ട്രാറ്റിഫൈഡ് ഓർ നോൺ സ്റ്റോറീഡ് അപ്പോൾ ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സ്ട്രാറ്റിഫൈഡ് ആൻഡ് നോൺ സ്ട്രാറ്റിഫൈഡ് ഇനി ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കാം
സ്ട്രാറ്റിഫൈഡ് എന്ന് പറയുമ്പം അതുപോലത്തെ കേമ്പത്തിനകത്ത് ഫ്യൂസിഫോം ഇനീഷ്യൽസ് ഏകദേശം ഒരേ ലെവലിലായിരിക്കും. ഹൊറിസോണ്ടൽ റോസിൽ ഒരേ ലെവലിൽ ഫ്യൂസിഫോം ഇനീഷ്യൽസ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ സ്ട്രാറ്റിഫൈഡ് കേമ്പം എന്ന് വിളിക്കും. പടം നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം എ എന്ന് പറയുന്നത് സ്ട്രാറ്റിഫൈഡ് ആണ്, രണ്ടാമത്തെ നോൺ സ്ട്രാറ്റിഫൈഡ്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കിയേ, ഇതിനകത്ത് ഫ്യൂസിഫോം ഇനീഷ്യൽസ് ആണ് വൈറ്റ് കളറിനകത്ത്. സോ ആ വൈറ്റ് സെൽസ് എന്താണ് ഒരേ ലെവലാണ്. എൻ്റെ എൻഡ് നോക്കി നിങ്ങൾക്ക് ആ എൻ്റെ ടേപ്പിംഗ് എൻഡ് നോക്കുമ്പം എങ്ങനെ ഇരിക്കുന്നത്, ഒരേ ലെവലിലാണ് അവർ എൻഡ് ചെയ്യുന്നത് ഇല്ലേ. ഇനി രണ്ടാമത്തേനകത്ത് എങ്ങനെ ഫ്യൂസിഫോം ഇനീഷ്യൽസ് ഇരിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓവർലാപ്പ് ചെയ്യുന്നുണ്ട് ഇല്ലേ. ഇത് രണ്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്ട്രാറ്റിഫൈഡ് അല്ലെങ്കിൽ സ്റ്റോറേഡിനകത്ത് ഫ്യൂസിഫോം ഇനീഷ്യൽസ് ഓവർലാപ്പ് ചെയ്യത്തില്ല, ഒരേ ലെവലിൽ കാണപ്പെടുന്നുണ്ട് ഇല്ലേ. നോക്കിയേ ഇങ്ങനെ ഹൊറിസോണ്ടൽ റോസിൽ ഒരേ ലെവലിൽ അവർ എൻഡ് ചെയ്യുന്നത്. പക്ഷേ ബിക്കകത്ത് നോൺ സ്റ്റോറീഡ് അല്ലെങ്കിൽ നോൺ സ്ട്രാറ്റിഫൈഡിനകത്ത് എങ്ങനെയാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓവർലാപ്പ് ചെയ്യും, നേരെ അല്ലല്ലോ കിടക്കുന്നത്. നിങ്ങൾക്ക് ആ പടം നോക്കുമ്പം ക്ലിയർ ആവും. അപ്പം നോൺ സ്ട്രാറ്റിഫൈഡ് എന്ന് പറയുമ്പോൾ എന്താണ്, ഫ്യൂസിഫോം ഇനീഷ്യൽസ് പാർഷ്യലി ഒന്നൊന്നിനെ ഓവർലാപ്പ് ചെയ്യും. അപ്പം സ്റ്റോറീഡിനകത്ത് ഒരേ ലെവലിലായിരിക്കും കാണപ്പെടുന്ന ഫ്യൂസിഫോം ഇനീഷ്യൽസ്, നോൺ സ്റ്റോറീഡിനകത്ത് ഫ്യൂസിഫോം ഇനീഷ്യൽസ് എന്താണ് ഓവർലാപ്പ് ചെയ്യപ്പെടുന്നു. ഇനി അടുത്ത് നമ്മൾ കേമ്പിയൽ ആക്ടിവിറ്റിയാണ് നോക്കുന്നത്. കേമ്പിയൽ ആക്ടിവിറ്റി എന്ന് പറയുമ്പം പെരിക്ലൈനലും ആൻറ്റിക്ലൈനൽ ഡിവിഷൻസ് യൂസ് ചെയ്ത് കേമ്പിയം സെക്കൻഡറി സൈലും സെക്കൻഡറി ഫ്ലോയും ഫോം ചെയ്യും. അപ്പോൾ ഈ സെക്കൻഡറി തിക്കനിങ് നടക്കുന്ന സമയത്ത്, അതായത് പ്ലാന്റ്സിലെ സെക്കൻഡറി തിക്കനിങ് നടക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു, സൈലത്തിൻ്റെ സർക്കംഫറൻസ് ഇൻക്രീസ് ചെയ്യും. സൈലത്തിൻ്റെ സർക്കംഫറൻസ് ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് കേമ്പിയത്തിൻ്റെ സർക്കംഫറൻസ് ഇൻക്രീസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും എൻ്റെ ആക്ടിവിറ്റി പോകുന്നത്. ഇനിയും ഈ കേമ്പിയൽ സിലിണ്ടർ എൻലാർജ് ചെയ്യുമ്പോൾ എന്താണ്, ആ സമയത്തായിരിക്കും റേ ഇനീഷ്യൽസ് ഫോം ചെയ്യപ്പെടുന്നതും അറ്റ് ദ സെയിം ടൈം ഫ്യൂസിഫോം ഇനീഷ്യൽസ് എന്ത് ചെയ്യപ്പെടുന്നു, കേമ്പത്തിന് ലോസ് ആവുകയും പുതിയ പുതിയ കേമ്പിയൽ സെൽസ് വരികയും ചെയ്യുന്നു. ഓക്കെ, ഇനിയും ഈ കേമ്പിയൽ ആക്ടിവിറ്റിയും അത് പാറ്റേൺ ഓഫ് പ്ലാന്റ്സിൻ്റെ ഗ്രോത്തും തമ്മിൽ, അതായത് പ്ലാന്റ് ഗ്രോത്തും കേമ്പിയൽ ആക്ടിവിറ്റിയും തമ്മിൽ ഒരു ഡയറക്റ്റ് കോറിലേഷൻ ഉണ്ട്. അതായത് പ്ലാന്റ്സിനകത്ത് രണ്ട് പ്രോസസ്സുണ്ട്, സെൽ ഡിവിഷനും സെൽ ഡിഫറൻസിയേഷനും. ഈ സെൽ ഡിവിഷൻ കേമ്പത്തിനകത്ത് ഫാസ്റ്റ്, ഇറ്റ് ബിക്കംസ് ഫാസ്റ്റ്. അതായത് സെൽ ഡിഫറൻസിയേഷനെ അപേക്ഷിച്ച് സെൽ ഡിവിഷൻ ആ ഫാസ്റ്റ് ആണെങ്കിൽ കേമ്പ്യം ആക്റ്റീവ് ആയിരിക്കും, കേമ്പ്യൽ സെൽസ് വൈഡാവും, ആ സോൺ വൈഡാവും. ഇനി സെൽ ഡിഫറൻസിയേഷൻ ആ ഡിവിഷനെക്കാട്ടി കൂടുതൽ നിൽക്കണമെങ്കിൽ എന്ത് സംഭവിക്കും, കേമ്പ്യൽ സോണ് നാരോ ആവും. എന്താണ്, ബിക്കോസ് ആ സമയത്ത് സൈലും ഫ്ലോയും ഫോം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കേമ്പ്യൽ സെൽസ് ആ സമയം എന്താണ് ഡിവിഷൻ സ്റ്റോപ്പ് ചെയ്തിട്ട് ആ സെൽസ് തന്നെ ഡിഫറൻഷിയേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ രണ്ട് രീതിയിലുണ്ട്, കേമ്പ്യൽ സെൽസ് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ആ കേമ്പ്യൽ സോണ് വൈഡൻ ചെയ്യും. ഇനി ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും, പിന്നെ ഡിവിഷൻ ഇല്ല. അപ്പോൾ ഡിവിഷൻ ഇല്ലെങ്കിൽ പിന്നെ അത് വൈഡൻ ചെയ്യുമോ, ഇല്ല. അപ്പോൾ എന്ത് സംഭവിക്കും, അത് നാരോ ആയി മാറുന്നു. ഇനി ചില പ്ലാന്റ്സിൽ, അതായത് ട്രോപ്പിക്കൽ റീജൻസിൽ വളരുന്ന ചില പ്ലാന്റ്സിൽ കേമ്പിയം നല്ല ആക്റ്റീവായിരിക്കും ത്രൂ ഔട്ട് ദ ഇയർ. അതായത് അതിനൊരു ഡോർമെൻസി പീരിയഡ് ഇല്ല, അതിനൊരു റെസ്റ്റിംഗ് പീരിയഡ് ഇല്ല. ട്രോപ്പിക്കൽ റീജൻസിൽ വളരുന്ന മിക്ക പ്ലാന്റ്സിലും കേമ്പിയം ഈസ് ആക്റ്റീവ് ത്രൂ ഔട്ട് ദി ലൈഫ് ഓഫ് ദ പ്ലാന്റ്സ്. പക്ഷെ ചില പ്ലാന്റ്സിൽ കേമ്പിയം എന്ത് സംഭവിക്കുന്നു, അൺഫേവറബിൾ കണ്ടീഷൻസ് വരുമ്പം അതതിൻ്റെ ആക്ടിവിറ്റി ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കും. ഓക്കെ, അതായത് ഓട്ടമൊക്കെ വരുമ്പോഴത്തേക്കും അൺഫേവറബിൾ കണ്ടീഷൻസിന് ആ പ്ലാന്റ്സിന് അപ്പോൾ കേമ്പിയം ആക്റ്റീവ് അല്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു, അത് സൈലോ ഫ്ലോയും പ്രൊഡ്യൂസ് ചെയ്യത്തില്ല. പക്ഷെ പെട്ടെന്ന് സ്പ്രിംഗ് വരുമ്പോഴത്തേക്ക് എന്താണ്, അത് പിന്നെ അതിൻ്റെ ആക്ടിവിറ്റി റെസ്യൂം ചെയ്യുന്നു. ഓക്കെ, സോ ദാറ്റ് ഈസ് ഇത് ഒരു കേമ്പിയൽ ആക്ടിവിറ്റി ആയി പറയുന്നത്. ഇനി നെക്സ്റ്റ്, റോൾ ഓഫ് കേമ്പ്യം ഇൻ ബഡ്ഡിങ് ക്രാഫ്റ്റിംഗ് ആൻഡ് വുഡ് ഹീലിംഗ്. നമുക്കറിയാം നമ്മൾ ബഡ്ഡിങ് ക്രാഫ്റ്റും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു പ്ലാന്റിൽ മറ്റൊരു പ്ലാന്റ് നമ്മൾ എന്താണ് ഇൻസേർട്ട് ചെയ്ത് നോക്കും ഇല്ലേ. അപ്പോൾ ഈ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം ബഡ്ഡിങ്ങും ക്രാഫ്റ്റിങ്ങിനും രണ്ട് പ്രധാനപ്പെട്ട പാർട്സ് വേണം, ഏതാ സ്റ്റോക്ക് ആൻഡ് സയോൺ. നിങ്ങൾ ഹോർട്ടിക്കൾസിൽ പഠിച്ചു കാണും. അപ്പം നമ്മൾ ഈ സ്റ്റോക്ക് ആൻഡ് സയോണ് നമ്മൾ യുണൈറ്റ് ചെയ്ത് വെക്കുമ്പോൾ ആ സമയത്ത് ശരിക്കും എന്താ നടക്കുന്നത്, ഒരു കണ്ടിന്യൂസ് കേമ്പിയം റിംഗ് ഫോം ചെയ്ത് അവിടെ ഒരു പ്ലാന്റ് വളരും അല്ലേ, ഒരു ബഡ്ഡൊക്കെ വന്ന് പുതിയൊരു പ്ലാന്റായിട്ട് മാറുന്നു. അപ്പം ശരിക്കും അവിടെ എന്താണ്, ഇറ്റ്സ് എ റോൾ ഓഫ് ദ കേമ്പിയം. കേമ്പിയം ആക്റ്റീവ് ആയതുകൊണ്ടാണ് എന്താണ് അവിടെ ഒരു ബഡ് വരുന്നതും. അതുപോലെ തന്നെ ഗ്രാഫ്റ്റിംഗ്, നമുക്കറിയാം റോസിലൊക്കെ ഗ്രാഫ്റ്റിംഗ് നടത്തുന്നുണ്ട്. അപ്പം അതിനകത്ത് പുതിയ പുതിയ എന്താണ് ഒരു പ്ലാന്റിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാണ് പലതരത്തിലുള്ള റോസസ് വരും. അപ്പോൾ ഇതെല്ലാം എന്താണ്, ഇറ്റ്സ് ബിക്കോസ് ഓഫ് ദി കേമ്പിയൽ ആക്ടിവിറ്റി. അവർ മാച്ച് ചെയ്യപ്പെടത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും, അത് അതുപോലെ തന്നെ ഇരിക്കും. പക്ഷേ
ഈ സ്റ്റോക്കും സയോണ്ടും കേംബിയം യുണൈറ്റ് ചെയ്ത് ഡിവൈഡ് ചെയ്താണ് പുതിയ പ്ലാന്റ്സ് ഉണ്ടാകുന്നത്. ഇനി അടുത്തത് വൂണ്ട് ഹീലിംഗ്. നമുക്കറിയാം ചില പ്ലാന്റ്സിനകത്ത് ഇഞ്ചുറി സംഭവിക്കും. ഇഞ്ചുറി സംഭവിക്കുമ്പോൾ എന്താ നടക്കുന്നത്? ആ സ്ഥലം ഒന്ന് വീർത്ത് വരില്ല, ട്യൂമർ പോലെ ആ സ്ഥലത്ത് ഒരു ട്യൂമർ ഫോർമേഷൻ പോലെ വരും. അത് ശരിക്കും എന്താണ്? ഇറ്റ് ഈസ് എ മാസ് ഓഫ് പാരൻകൈമ ടിഷ്യൂ, അല്ലെങ്കിൽ നമ്മളതിനെ കാലസ് എന്ന് വിളിക്കും. ഓക്കെ, സോ ഈ കാലസ് ശരിക്കും പറഞ്ഞാൽ കുറേ ആകുമ്പോഴത്തേക്ക് ശരിക്കും കേംബിയമാണ് ഡിവൈഡ് ചെയ്ത്, അതായത് ഇഞ്ചുറി ആകുമ്പോഴത്തേക്ക് കേംബിയം എന്താണ് ഡിവൈഡ് ചെയ്ത് തുടങ്ങും. ഡിവൈഡ് ചെയ്തിട്ട് ഒരു ട്യൂമർ പോലെ മാസ് ഓഫ് പാരൻകൈമ സെൽസ് ഉണ്ടാകും, അതിനെ നമ്മൾ കാലസ് എന്ന് വിളിക്കുന്നത്. ഇനി കുറേ കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ കാലസിൻ്റെ പുറം പോർഷന് എന്താണ് ഹാർഡായിട്ട് പെരിഡേമായിട്ട് മാറും, അതായത് ബാർക്കായിട്ട് മാറും. ഇനി ആ കാലസിൻ്റെ അടിയിലുള്ള പോർഷനോ അവിടെ ഡിവൈഡ് ചെയ്തിട്ട് പുതിയ വാസ്കുലർ ടിഷ്യൂസ് ഉണ്ടാകുന്നു. അപ്പം എന്താണ് കേംബിയം? ശരിക്കും പറഞ്ഞാൽ പ്ലേസ് ആൻ ഇമ്പോർട്ടൻറ്റ് റോൾ ഇൻ ബഡ്ഡിങ് ക്രാഫ്റ്റിംഗ് ആൻഡ് വൂണ്ട് ഹീലിംഗ്. ഇപ്പം നിങ്ങൾ ഈ ഇതൊന്ന് കേട്ട് നോക്കുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.